നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നടന്മാരുടെ റിയൽ വോയിസും ഡബിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. ലിസ്റ്റിലായിട്ടേത് വിജയ് അണ്ണനാണ്. വിജയ് അണ്ണന്റെ ശബ്ദം നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും റിയൽ ഡബിങ്ങും മലയാളം ഡബിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് നോക്കാം. എന്റെ ലോകം വളരെ ചെറുതാണ് ജോഷി. ഒറ്റക്കൊരു വീട്, ചുറ്റും മരങ്ങള്, മഞ്ഞുമഴ, കുളിർക്കാറ്റ്. എനിക്കെന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേ? உனக்கு என்ன வேணும்? எனக்கு இருக்கிற கோபத்துக்கு ஒரு அப்பன்னு வச்சுக்கேன். சாகர வரைக்கும் சைட்ல இருந்து பார்த்தா சிரிக்கிற மாதிரியே இருப்பேன். വിജയ് അണ്ണൻ റിയൽ ഡബിങ്ങിൽ മലയാളം പറഞ്ഞത് അത് തെരി സിനിമയിലാണ്. ഇതെല്ലാം നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അയ്യോ സാറേ, ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല. എന്റെ പേര് ജോസഫ് കുറുവില്ല. ഇതാണ് എന്റെ നാട്. ഞാൻ ഇവിടെ ഒരു ബേക്കറി നടത്തുന്നു. എന്നാൽ അടുത്ത കാലത്ത് വിജയ് അണ്ണൻ കേരളത്തിൽ വന്നപ്പോൾ ലേറ്റസ്റ്റ് ആയി മലയാളത്തിൽ ഒരു സ്പീച്ച് നടത്തിയിരുന്നു. എല്ലാവരെയും കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. இந்த பண்டிகை മഹാബലി വരുന്ന ഓണം പോലെ ഈ ദിവസം ഞാൻ സന്തോഷിക്കണം. അടുത്തത് സൂര്യ അണ്ണനാണ്. സൂര്യ അണ്ണന്റെ സിനിമകളുടെ മലയാളം ഡബിങ് നിങ്ങൾ റീൽസിലൂടെ കണ്ടിട്ടുണ്ടാവും, പ്രത്യേകിച്ച് കൈരളി TV ഡബിങ്. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, രാവിലത്തെ ബസ്സിൽ കയറി എറണാകുളത്ത് പോവണ്ടേ, ഇവിടെ എന്താ ജോലി? എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരി. മൊഞ്ചത്തി പെണ്ണേ, ഈ അവിടെ നിക്കന്ന് ഞമ്മളൊന്ന് കണ്ടോട്ടെ. ഈ ഹാഫ് സാരിയിൽ എന്നെ കാണാൻ എന്ത് മൊഞ്ചാണെന്നറിയോ? ഒന്ന് നിർത്തടാ. ഓക്കെ. വേൽ എന്ന സിനിമയുടെ ഈ ഒരു ഡയലോഗാണ് ഏറ്റവും കൂടുതൽ വൈറലായത്. എന്താടാ നോക്കുന്നേ? എറണാകുളത്ത് നിന്ന് കോഴിക്കോട് ഇത്രയും പെട്ടെന്ന് ഞാൻ എങ്ങനെ എത്തിയെന്നാണ് ആലോചിക്കുന്നത്. MG റോഡിൽ എയർപോർട്ടിലേക്ക് 3 മിനിറ്റ്, എറണാകുളം എയർപോർട്ടിൽ നിന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റിൽ 5 മിനിറ്റ്, കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ജീപ്പിൽ ഇങ്ങോട്ട് എത്താൻ വെറും 2 മിനിറ്റ്. ആകെ മൊത്തം 10 മിനിറ്റ് കൊണ്ട് ഞാൻ ഇവിടെ എത്തിയത് കണ്ടോ? എന്നാൽ സൂര്യാണ്ണന്റെ റിയൽ ഡബിങ് ഇതൊരു മാസ് ഡയലോഗാണ്. மெட்ராஸ் இருந்து 10 நிமிஷத்துல 400 கிலோமீட்டர் எப்படி தாண்டி வந்து முழிக்கிறியா? மவுண்ட் ரோட்ல இருந்து மெட்ராஸ் ஏர்போர்ட்டுக்கு 3 நிமிஷம், மெட்ராஸ் ஏர்போர்ட்ல இருந்து மதுரை ஏர்போர்ட்டுக்கு ஃளைட்ல 5 நிமிஷம், மதுரை ஏர்போர்ட்ல இருந்து திண்டுக்கல் வழியா சொக்கம்பட்டிக்கு 2 நிமிஷம். ஆக மொத்தம் 10 நிமிஷத்துல இங்க நிக்கிற பாத்தியா? കൈരളിയുടെ ഡബിങ് തപ്പിപ്പോയപ്പോഴാണ് പണ്ട് ആരോ ക്രിയേറ്റ് ചെയ്ത ഈ ഒരു വീഡിയോ എനിക്ക് കിട്ടിയത്. തലകൾ പറയുന്നു ഞാനെന്താ ഇങ്ങനെ എന്റെ കാമുക, നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ വയ്യ, ഞാനിപ്പോ ചത്തുവേ, കൊണ്ടേക്കോ പെണ്ണിനെ കൊണ്ടേക്കോ. ഇത് കൈരളിയുടെ ഡബിങ് അല്ലെങ്കിലും ആ ടൈമിൽ വൈറലായ ഒരു വീഡിയോയാണ്. രമേഷ് പിഷാരടിയുടെ ഒരു സ്റ്റേജ് ഷോയിലെ വോയിസ് ആണിത്. ഇതുപോലെ കൈരളി TVയുടെ പല ഡബിങ് നമ്മൾ കണ്ടിട്ടുണ്ട്. അടുത്തത് വിജയ് ദേവരകൊണ്ടയാണ്. ആദ്യം നമുക്ക് വിജയ് ദേവരകൊണ്ടയുടെ മലയാളം ഡബിങ് നോക്കാം. ഫുട്ബോൾ നീ എന്നെ റൂൾസ് പഠിപ്പിക്കുക? അല്ല സാർ, എന്റെ റിസർവേഷൻ ഞാൻ പ്രകടിപ്പിച്ചതേ ഉള്ളൂ. ഈ ഗെയിമിൽ ഒരു സെൽഫ് റെസ്പെക്ട് ഉണ്ട്. ആക്ച്വലി ഒരു യുദ്ധ സമാനമായ ഫീൽ. ఆ ఫీల్ നമ്മുടെ కాలేజీని రియల్ డబ్బింగ్ നോക്കാം. కాలేజ్ వదిలేసి వెళ్ళిపోతావా? ఈ కోపంతో జీవితంలో ఏం చేస్తావరా? మీకు అర్థం కాదులే సార్. మీరు ఈ కాలేజ్కి డీన్, an employee doing his duty. ഇനി നമുക്ക് റിയൽ വോയിസിൽ മലയാളം നോക്കാം. വളരെയധികം സന്തോഷമുണ്ട് നിങ്ങളെ കാണാം. അടുത്തത് ഷാരൂഖ് ഖാനാണ്. ഷാരൂഖ് ഖാന്റെ റിയൽ വോയിസ് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും നമുക്ക് മലയാളം റിയൽ വോയിസും ഡബിങ്ങും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കാം. അതെന്റെ ഫോണായിരുന്നു. അടുത്ത സ്റ്റേഷനിൽ എന്റെ ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അവരെ ഇങ്ങനെ കോൺടാക്ട് ചെയ്യും. അതെ, 35,000 rupees ഫോണാ. What the heck? वो मेरा फोन था. मेरे दोस्त करजत में वेट कर रहे, मैं उनसे कांटेक्ट कैसे करूंगा? अरे 35,000 rupee फोन. അടുത്തത് അല്ലു അർജുനാണ്. നമ്മൾ മെയിനായും കേട്ടിട്ടുള്ള അല്ലു അർജുന്റെ ശബ്ദം ഡയറക്ടർ ആയിട്ടുള്ള ജിസ്ജോയുടേതാണ്. നമുക്ക് റിയൽ ഡബിങ്ങും മലയാളം ഡബിങ്ങും നോക്കാം. ഭയപ്പെടുന്നവന്റെ പേര് ഭീരുവെന്നാണ്, ഭയപ്പെടാത്തവന്റെയോ വീരനെന്നും. അതല്ലടാ, ആഗ്രഹം ക്യാൻസർ രോഗത്തെ പോലും അതിജീവിക്കും. భయపడటంలోనే పడటం ఉంది, మనం పడద్దు.
అది కాదురా ఆశ క్యాన్సర్ ఉన్నోడు కూడా బతికిస్తే. ഇനി നമുക്ക് റിയൽ വോയിസിൽ മലയാളം നോക്കാം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഓണം ആശംസകൾ. അടുത്തത് ധനുഷാണ്. ധനുഷിന്റെ ശബ്ദം നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും നമുക്ക് റിയൽ ഡബിങ്ങും മലയാളം ഡബിങ്ങും കമ്പയർ ചെയ്യാം. അതായത് ഉറങ്ങിക്കിടക്കുമ്പോ ഒരുത്തന്നെ ഒരു കൊതു കടിക്കുകയാണെങ്കിൽ ആ കൊതുകിനെ അവൻ പേടിക്കില്ല. ഉണർന്നിരിക്കുമ്പോ ആ കൊതു കടിക്കുകയാണെങ്കിൽ അതിന്റെ ഗതി എന്താവും? உணர்ந்திருக்கும்போ. அதாவது ஒருத்தன் தூங்கிட்டு இருக்கும்போது ஒரு கொசு வந்து கடிச்சதுன்னு வச்சுக்க, அந்த கொசு பெரிய ஆள் ஆயிடாது. ஒரு நாள் முழிச்சுன்னு இருக்கிற சொல்ல கடிக்கும் போது பட்டுன்னு அடிச்சா பொட்டுன்னு போயிடும். ஒரு நாள். അടുത്തത് നടൻ ആര്യയാണ്. ആര്യ ഒരു മലയാളിയാണ്. എങ്കിലും നമ്മൾ കൂടുതൽ കേട്ടിട്ടുള്ളത് ഇദ്ദേഹത്തിന്റെ ഡബ് ചെയ്ത വോയിസ് ആണ്. ആരോടാ നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങൾ പറയുന്നത്? ഇനി നമുക്ക് ഇദ്ദേഹത്തിന്റെ റിയൽ ഡബിങ് നോക്കാം. ரங்கவாதிய சிசினா கேக்குறேன், என்கிட்ட ஸ்பேரிங் போட்டு ஜெயிச்சிட்டு பார்க்கலாம். பெரிய ஆடுகாரன் தானே, பயப்படாம வா, வந்து என்கிட்ட சைடா வாடா. വ്യത്യാസമൊന്നുമില്ല. ഇറ്റ്സ് എ നൈസ് ക്യാരക്ടർ. ഒരു ക്യാരക്ടർ ഡ്രിവൻ സ്ക്രിപ്റ്റാണ് ഇത്. സോ ഒരു ഇപ്പോൾ ആൻഡ്രൂ സീപ്പൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഞാൻ എന്തായാലും ഞാൻ ചെയ്താൽ നന്നായിരിക്കുന്ന ഡയറക്ടറെ ഫീൽ ചെയ്തത്, ഡയറക്ടർ ആൻഡ് പ്രൊഡ്യൂസർ ഷാജി. സോ അടുത്തത് അമീർ ഖാനാണ്. അമീർ ഖാന്റെ മലയാളം ഡബിങ് നമുക്ക് നോക്കാം. എനിക്കൊരു കേസ് ഇവരുടെ കൊടുക്കാനുണ്ടെന്നേ. കുറെ അന്വേഷിച്ചു, പക്ഷെ അവരെ കിട്ടുന്നില്ല. ഇവരൊക്കെ എവിടാന്ന് ആർക്കറിയാം? हमारा एक तो केस पेंडिंग है इनके पास, ना सॉल्व कर रहे हैं ना मिल रहे हैं. लुल हो गई हमारी लाइफ. അടുത്തത് ജൂനിയർ NTR ആണ്. ജൂനിയർ NTRന്റെ മലയാളം ഡബിങ് നമ്മൾ കേട്ടിട്ടുണ്ട്. ജീവനേക്കാൾ വിലയുള്ള നിന്റെ സൗഹൃദം എനിക്ക് സ്വന്തമാണ്. അഭിമാനത്തോടെ ഈ മണ്ണിലേക്ക് മടങ്ങും ഞാൻ. పానం కన్నా విలువైన నీ సోపతి నా సొంతం అన్న గర్వంతో మనలో కలిసిపోతాయి. അടുത്തത് യഷാണ്. നമ്മൾ മെയിനായും റോക്കി ബായിയുടെ മലയാളം ഡബിംഗ് ആണ് കേട്ടിട്ടുള്ളത്. നമുക്ക് റിയൽ ഡബിംഗ് നോക്കാം. ആരെപ്പറ്റി ആലോചിച്ചും തലപുണ്ണാക്കണ്ട. അവരാരും നിന്റെ അത്ര ബലശാലികളല്ല. പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല. അവരുടെ ಬಗ್ಗೆ ತಲೆ ಕೆಡಿಸ್ಕೋಬೇಡ. ಅವ್ರು ಯಾರು ನಿನ್ನಷ್ಟು ಬಲಶಾಲಿ ಅಲ್ಲ. പ്രപഞ്ചത്തിലെ തായിಗಿಂತ ದೊಡ್ಡ ಯೋಧ ಯಾರು ಇಲ್ಲ. യഷ് റയറായി മലയാളം ഡയലോഗ്സും പറഞ്ഞിട്ടുണ്ട്. ഫേമസ് പഞ്ച് ഡയലോഗ്സ് ലാലേട്ടന്റെ സവാരി ഗിരിഗിരി. I know one Malayalam song. പടവട്ടും കാറ്റു നിன்று ഞാൻ കോളേജിൽ ഒരു വാക്യം മിണ്ടാതെ നീ പോയില്ലേ. മക്കളെ സുഖമല്ലേ? തിയേറ്ററിൽ പോയി KGF കാണണം. മനസ്സിലായോ? അടുത്തത് പ്രഭാസ് ആണ്. നമ്മൾ മെയിനായും പ്രഭാസിന്റെയും മലയാളം ഡബിംഗ് ആണ് കേട്ടിട്ടുള്ളത്. നമുക്ക് റിയൽ ഡബിംഗ് നോക്കാം. എന്തോ നടന്നത് ദിവസേനെ? ശിവക്ഷേത്രത്തിൽ സ്ത്രീകൾ ഒരു വഴിയിലൂടെ പോകാൻ പറഞ്ഞു. ആ സമയത്ത് ഇയാൾ അവരുടെ ദേഹത്ത് കൈവച്ച് തടവി. എന്റെ ശരീരത്തിലും കൈവയ്ക്കാൻ നോക്കി. അവന്റെ വിരലുകൾ വെട്ടി ഞാൻ. നീ ചെയ്തത് തെറ്റ്. സ്ത്രീകളുടെ മേൽ കൈവച്ചാൽ വെട്ടി അരിയേണ്ടത് വിരലുകളല്ല, തലയാണ്. ఏం జరిగింది దేవసేన? శివాలయంలో ఆడవాళ్ళందరినీ ఒక వైపుకి రమ్మన్నాడు. లోపలికి పంపే నెపంతో ఒంటి మీద చెయ్యి వేసి నిమిరాడు. నా మీద కూడా చెయ్యి వేయబోయాడు. వేళ్లు నరికేశాను. తప్పు చేశారు దేవసేన. ఆడదాని ఒంటి మీద చేయేస్తే నరకాల్సింది వేళ్లు కాదు, తల. എല്ലാ മലയാളം എന്റെ ഓണം ആശംസ. സർ യു ടെലിംഗ് വെരി ഫാസ്റ്റ് സർ. എല്ലാ മലയാളികൾക്കും എല്ലാ ഓണാശംസകൾ. എല്ലാവർക്കും എന്റെ ഓണാശംസകൾ. എന്ത് എന്റെ ഓണാശംസകൾ. എന്റെ എന്ത് ഓണാശംസകൾ. ഓണാശംസകൾ. റെഡി സർ? എല്ലാവർക്കും എന്ത് ഓണാശംസകൾ. കറുത്തമ്മേ നീ എന്നെ വിട്ടുപോയാൽ ഈ കടപ്പുറത്ത് ചങ്കു പൊട്ടി മരിക്കും. ചങ്കു പൊട്ടി മരിക്കും. ഓക്കെ. കറുത്തമ്മേ നീ എന്നെ വിട്ടുപോയാൽ ഈ കടപ്പുറത്ത് ജാൻ പാടി പാടി ചങ്കു പൊട്ടി മരിക്കും. എന്ത് കൊച്ചു മുത്തലാലി.